എൻവിറോൺമെൻ്റൽ സേഫ്റ്റി എന്ന് പറയുന്നത് പരിസ്ഥിതി സംരക്ഷണം. നമുക്ക് തന്നെ അറിയാം ഇല്ലേ, നമുക്ക് ഏതൊക്കെ രീതിയിലാണ് പൊല്യൂഷനുകൾ ഉണ്ടാകുന്നത്. ആ പൊല്യൂഷനുകളിൽ നിന്നെല്ലാം എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ഫാക്ടറി ആയാലും ശരി, നമ്മുടെ കൺസ്ട്രക്ഷൻ സൈറ്റിനെ ആയാലും എങ്ങനെയാണ് അത് സംരക്ഷിക്കേണ്ടത്. അവിടാണ് നമ്മുടെ സേഫ്റ്റി ഓഫീസറുടെ ഡ്യൂട്ടി. സൈറ്റുകളിൽ നമ്മൾ ജനറലായിട്ട് എൻവിറോൺമെൻറ്റൽ സേഫ്റ്റി എന്താണെന്ന് മനസ്സിലാക്കി ഇനി നമ്മുടെ സൈറ്റിലേക്കോ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്കോ ഫാക്ടറിയിലേക്കോ വന്നാൽ അവിടെ ഏതൊക്കെ രീതിയിലുള്ള എൻവിറോൺമെൻറ്റ് പൊല്യൂഷൻ ഉണ്ടാകാം. പ്രധാനമായിട്ടും വർക്ക് നടക്കുന്ന സമയത്ത് അവിടെ ധാരാളം ഡസ്റ്റ് ഉണ്ടാകും അല്ലേ, പൊടിപടലങ്ങൾ ഭയങ്കരമായിരിക്കും. വെഹിക്കിൾ പോകുമ്പോഴായാലും ശരി, അവിടെ കുഴിയെടുക്കുന്നതായാലും ശരി, വളരെ പൊടിമണ്ണായിരിക്കും അല്ലേ. ആദ്യം ഉണ്ടാകുന്ന ആ എക്സ്കവേഷൻ ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ഡസ്റ്റ്, അതെല്ലാം ഭയങ്കര പൊല്യൂഷനായിരിക്കും. ആ നിൽക്കുന്നവർക്കും ബുദ്ധിമുട്ടായിരിക്കും, ആ പരിസരത്ത് വർക്ക് ചെയ്യുന്നവർക്കും ബുദ്ധിമുട്ടായിരിക്കും, എൻവിറോൺമെൻറ്റൽ പൊല്യൂഷനായിരിക്കും. അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെ കൺട്രോൾ ചെയ്യാം? നമുക്ക് നോർമലായിട്ട് നമ്മൾ പൊടി വരുമ്പോൾ എന്താണ് ചെയ്യുക? നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ചെയ്യുന്നത് വെള്ളം തെളിക്കും അല്ലേ. അതുപോലെ നമ്മുടെ കൺസ്ട്രക്ഷൻ സൈറ്റിലും വലിയ ടാങ്കർ ലോറിക്കകത്ത് വെള്ളം കൊണ്ടുവന്നിട്ട് സ്പ്രേ ചെയ്യും. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ടാങ്കർ ലോറികളിലും അതിൽ തന്നെ മോട്ടറും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് ജസ്റ്റ് ഓൺ ചെയ്ത് അത് സൈറ്റിന് ചുറ്റും ഇങ്ങനെ റൗണ്ട് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് തന്നെ സ്പ്രിങ്കിൾ ചെയ്ത് ഫുള്ള് ഏരിയയും വെള്ളം നനച്ച് അത് ഈർപ്പമാക്കുന്ന സമയത്ത് ഡസ്റ്റ് പൊല്യൂഷനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ എന്താണ്? കാർബൺ മോണോക്സൈഡ്. വാഹനങ്ങളിൽ നിന്ന് പുറംതള്ളപ്പെടുന്ന പുക, അത് അന്തരീക്ഷ മലിനീകരണമാണ്. ആ അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാൻ എന്ത് ചെയ്യണം? പ്രോപ്പറായിട്ടുള്ള സർവീസിങ് ഉണ്ടായിരിക്കണം. സൈറ്റുകളിൽ ഉപയോഗിക്കുന്ന വെഹിക്കിൾസിൻ്റെ എല്ലാം പൊല്യൂഷൻ നിങ്ങൾ ചെക്ക് ചെയ്യണം. അത് വളരെയധികം അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ അതിന് വേണ്ടതായിട്ടുള്ള നടപടികൾ എടുക്കണം. അത് പൊല്യൂഷനെ കുറയ്ക്കാനുള്ള അതിനെന്താ വെച്ച് കഴിഞ്ഞാൽ മെക്കാനിക്കൽ ഫാൾട്ട് എന്ന് വെച്ചാൽ അത് റിപ്പയർ ചെയ്യണം. അപ്പം അന്തരീക്ഷ മലിനീകരണമായി, ഡസ്റ്റ് പൊല്യൂഷനായി, പിന്നീടുള്ളത് വെള്ളം അല്ലേ. വാട്ടർ പൊല്യൂഷൻ ചെക്ക് ചെയ്യാനായിട്ട് നോർമലി മീറ്ററുകളുണ്ട്. അത് ചെക്ക് ചെയ്യുന്ന വാട്ടർ പൊല്യൂഷൻ ചെക്ക് ചെയ്യുന്ന മീറ്ററുകൾ വെച്ചിട്ട് അത് ചെക്ക് ചെയ്യാം. വാട്ടറിൻ്റെ പ്യൂരിറ്റി ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെയാണ് എയർ പൊല്യൂഷൻ ചെക്ക് ചെയ്യുന്ന മീറ്ററുകൾ ഇന്ന് അവൈലബിൾ ആണ്. ഓൾമോസ്റ്റ് വലിയ വലിയ സൈറ്റുകളിലെല്ലാം ഉണ്ടാകും. ആ എയർ പൊല്യൂഷൻ ചെക്ക് ചെയ്യുന്ന മീറ്ററുകൾ വെച്ചിട്ട് എയർ പൊല്യൂഷൻ ചെക്ക് ചെയ്തിട്ട് ഏതൊക്കെ രീതിയിലാണ് എയർ പൊല്യൂഷൻ അവിടെ ഉണ്ടാകുന്നതെന്നുള്ള കണ്ടുപിടിച്ചിട്ട് ആ മെഷീനിൻ്റെ ശബ്ദം കുറയ്ക്കാനുള്ള നടപടികൾ, അല്ലെങ്കിൽ അത് ആ ഒരു സമയത്ത് മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന മെത്തേഡുകൾ, അങ്ങനെ ആ ഒരു മെത്തേഡ്. പിന്നെന്താണ്? മാക്സിമം സൈറ്റുകളിൽ ഉണ്ടാകുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, ഹൗസ് കീപ്പിംഗ് പ്രോപ്പറായിട്ട് ചെയ്യാതെ വരുമ്പോൾ ഉണ്ടാകുന്ന സൈറ്റുകളിൽ കുന്നുകൂടുന്ന വേസ്റ്റുകൾ, ഒരു കാരണവശാലും വേസ്റ്റുകളോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കോ ഒന്നും തന്നെ നമ്മൾ കത്തിക്കാൻ പാടില്ല. അതാണ് റൂള്. അത് ലോകവ്യാപകമായിട്ടുള്ള റൂളാണ്. കാര്യം എന്താണ്? അത് കത്തിക്കുമ്പോഴുണ്ടാകുന്ന ആ പുക, അതിൽ നിന്നുണ്ടാകുന്ന കാർബൺ മോണോക്സൈഡ് ആയാലും ശരി, പല പല വിഷവാതകങ്ങളായാലും ശരി, ഇത് ഓസോൺ പാളികൾക്കും ഡാമേജ് ഉണ്ടാകുന്നു, അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും സൈറ്റുകളിൽ ഫയർ ചെയ്യാനായിട്ട് അനുവദിക്കാറില്ല. സൈറ്റുകളിൽ ഇത് കണക്കത്തെ നമ്മളൊരു വലിയ പ്ലാസ്റ്റിക് ബാഗിൻ്റെ അകത്ത് ഡെയിലിയുള്ള വേസ്റ്റുകളെ കളക്ട് ചെയ്ത് അത് ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു ഡസ്റ്റ് ബിന്നിൽ കൊണ്ട് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യും. അത് ചെയ്യുന്ന ഏജൻസികളൊക്കെ ഉണ്ട് ഓൾമോസ്റ്റ് എല്ലാ സൈറ്റുകളിലും. അതൊക്കെ പോകുമ്പോൾ നമ്മൾ ആദ്യമേ അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. ആദ്യം ഒരു ഡസ്റ്റ് കളക്ട് ചെയ്യാനായിട്ടുള്ളൊരു ബോക്സ് ഉണ്ടാക്കുക. നമ്മൾ സൈറ്റിൻ്റെ അകത്തുള്ള വേസ്റ്റുകളൊക്കെ കളക്ട് ചെയ്ത് കൊട്ടുന്ന ഒരു സ്ഥലം, അതിന് മെറ്റൽ ഷീറ്റൊക്കെ വെച്ച് നല്ല കവർ ചെയ്ത് ഭംഗിയാക്കി അവിടെ വെക്കുക. അപ്പം സൈറ്റിൽ നിന്ന് ഡെയിലി ഹൗസ് കീപ്പിങ്ങിന് 2 ലേബറെ വെക്കുക. ആ ലേബറെ വെച്ചിട്ട് സൈറ്റ് ക്ലീൻ ചെയ്ത് ഡെയിലി ഹൗസ് കീപ്പിംഗ് പ്രോപ്പറായിട്ട് ചെയ്യുക. ഉള്ള വേസ്റ്റ്, പ്ലാസ്റ്റിക്, കുപ്പ എല്ലാം കൂടെ കൊണ്ട് അതിൻ്റെ അകത്ത് കൊണ്ട് കൊട്ടുക. അത് ഫില്ലാകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വണ്ടി അറേഞ്ച് ചെയ്തിട്ട് അവിടെ നിന്നും ഗവൺമെൻറ് എവിടെയാണോ നിർദ്ദേശിക്കപ്പെടുന്ന സ്ഥലത്ത് കൊണ്ടത് ഡംപ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് പല രീതികളിൽ നമുക്ക് ആ എൻവിറോൺമെൻറ്റ് പൊല്യൂഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാനും
അതിനെ നിയന്ത്രിച്ചു കൊണ്ടുവരാനും സാധിക്കും. ഇതൊക്കെയാണ് നമ്മുടെ ബേസിക് ആയിട്ട് നമ്മുടെ സൈറ്റിലുള്ള എൻവിറോൺമെൻറ്റ് പൊല്യൂഷനെ നമ്മൾ കൺട്രോൾ ചെയ്യുന്ന ബേസിക് ആയിട്ടുള്ള രീതികൾ ഇതൊക്കെയാണ്. പിന്നെ ജനറലായിട്ട് ആ സൈറ്റിൽ എന്തെങ്കിലും പ്രൊസീജിയർ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ പോകുമ്പോൾ സ്റ്റഡി ചെയ്യണം. ആ സൈറ്റിൽ എന്തൊക്കെയാണ് എൻവിറോൺമെൻറ്റിൻ്റെ പൊല്യൂഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് സൈറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ നോക്കുക. സപ്പോസ് അതില്ല എങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ബേസിക് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.